ഹായ് ഫ്രണ്ട്സ്, ഡി ഫോർ ദിവയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ്. തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉച്ചയൂണിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇന്നത്തെ റെസിപ്പി. അതിനാവശ്യമുള്ള സാധനങ്ങൾ: അരക്കപ്പ് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മൂന്ന് തക്കാളി, ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കടുക്, ഒരു നുള്ള് ഉലുവ. ഇനി നമുക്ക് ഒരു മൺചട്ടി ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തക്കാളി അരിഞ്ഞതും ചെറിയ ഉള്ളി അരിഞ്ഞതും, അതിൽ ചെറിയ ഉള്ളിയിൽ ഒരു മൂന്നാല് ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് താളിക്കാൻ ആവശ്യത്തിന്, പച്ചമുളക് കീറിയതും, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിനിടയിൽ നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങ, ആ ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളിയും, കുറച്ച് കറിവേപ്പിലയും, പിന്നെ തൈരും, വെള്ളം ആവശ്യമെങ്കിൽ വെള്ളവും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നമുക്ക് ഇത് വെന്തോന്ന് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. തവി കൊണ്ട് നമുക്ക് തക്കാളി നന്നായി ഉടച്ചു ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല വെന്ത് ഉടഞ്ഞു വന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. തൈര് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. തീ ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് അതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് താളിക്കാനായി ഒരു ചെറിയ കടായി അടുപ്പത്ത് വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ചു, ഒരു നുള്ള ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പിലയും, മാറ്റി വെച്ചിരുന്ന ആ മൂന്നാല് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. കൂടെ വറ്റൽമുളക്. ചെറിയ ഉള്ളി ഒന്ന് ബ്രൗൺ ആയി വരണം, അപ്പോഴേക്ക് നമുക്കത് എടുക്കാം. ഇനി നമുക്ക് നമ്മൾ കറി ആക്കി വെച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.